പിന്നെ ഹരി ശിവനോട് നാളെ പോണ്ടെന്ന് പറയാം. അത് വേണ്ട. എന്റെ സങ്കടം കണ്ടതുകൊണ്ട് ശിവൻ സമ്മതിച്ചതായിരിക്കും. എനിക്കറിയാം നിങ്ങൾക്കാർക്കും അത് സഹിക്കാൻ പറ്റില്ല. എനിക്ക് പോലും വിഷമം തോന്നുന്നുണ്ട്. അപ്പൊ പിന്നെ അഞ്ജുവിന്റെ കാര്യം, അവളുടെ അച്ഛനോട് അങ്ങനെയൊക്കെ ചെയ്ത് എന്റെ ഡാഡിയുടെ മുമ്പില് അവളുടെ ഭർത്താവ് താഴ്ന്നത് അവൾക്ക് സഹിക്കില്ല. അതുപോലെ ഈ വീട്ടിലെ എല്ലാവർക്കും പ്രയാസം തന്നെ ആയിരിക്കും. ബാലേട്ടനും ദേവടുത്തേയും ഇതുപോലെ ഇപ്പൊ ഉറക്കമില്ലാതെ സങ്കടപ്പെടുന്നുണ്ടാവും. ഈ വീട്ടിലെല്ലാവർക്കും ശിവനെ കുറിച്ച് ഓർത്തുള്ള പ്രയാസം തന്നെ ആയിരിക്കും. ശിവൻ